ഹായ്, റീസെൻ്റായിട്ട് ഞാൻ വാങ്ങിച്ച കുറച്ച് ഐറ്റംസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് 2 ഷെയ്ഡിലുള്ള യാൺസാണ്. 100 ഗ്രാംസിൻ്റെ പ്യുവർ കോട്ടൺ യാൺസാണ് കേട്ടോ. ഒന്ന് വൈറ്റും അതുപോലെ തന്നെ പിസ്ത പോലെ ഒരു ഷെയ്ഡുമാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ എക്സാക്റ്റ് ഷെയ്ഡ് നമ്പർ ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നിമ്ന വിജയിൻ്റെ 2 ബുക്കുകൾ വാങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ബുക്ക് ഞാൻ ഒറ്റ സ്ട്രെച്ചിൽ വായിച്ച് തീർത്തു കേട്ടോ. ഇതിലെ കണ്ടൻറ്റ് വെച്ചിട്ട് ഞാൻ ഇതിനു മുമ്പ് ഒരു ജേർണലിങ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പിന്നെ ഫോട്ടോഗ്രാഫിക്കൊക്കെ നമുക്ക് യൂസ്ഫുൾ ആകുന്ന 2 സൈസിലുള്ള റൗണ്ട് ഷേപ്പിലുള്ള വുഡൻ പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ചെറുതിൻ്റെ പ്രൈസ് 30യും വലുതിൻ്റെ പ്രൈസ് 100 റുപ്പീസുമാണ് കേട്ടോ. പിന്നെ 2 വുഡൻ റിങ്ങും 12 ഇഞ്ചിൻ്റെ ഒരു വയറുമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ മനസ്സിലൊരു പ്ലാനൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ വാങ്ങിയിട്ടുള്ളത്. ലെറ്റ് സി എങ്ങനെയാണെന്ന് നോക്കാം. ഇനിയുള്ള വീഡിയോസിൽ ഞാനത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. താങ്ക് യു.